സെന്തിൽ പുൽപ്പറമ്പിൽ അഹല്യ ഡയബറ്റീസ് ഹോസ്പിറ്റലിലെ ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് മഴക്കാല രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിരോധത്തെക്കുറിച്ചുമാണ്. ഇപ്പോൾ മഴക്കാലമാണ്. നമ്മൾ കേരളം അടുത്തൊരു പ്രളയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രളയം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് വരാവുന്ന അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. മഴക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് രോഗങ്ങളുടെ ഒരു സീസണാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ രോഗങ്ങളാണ് യൂഷ്വലി മഴക്കാലത്ത് വരുന്നത്? അത് മെയിനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്ന് വൈറസ് കാരണമുള്ള അസുഖങ്ങളാണ്. മെയിനായിട്ട് നമുക്ക് വൈറൽ പനികൾ, ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ. പിന്നെയുള്ളത് ഇനി കൊതുക് പടർത്തുന്ന അസുഖങ്ങൾ. അതിനകത്ത് വരുന്നതാണ് നമുക്ക് മലേറിയ, ചിക്കൻ ഗുനിയ, പിന്നെ മന്ദരോഗങ്ങൾ. ഇതൊക്കെ നമുക്ക് കൊതുകിൽ നിന്നും വരുന്ന അസുഖങ്ങളാണ്. പിന്നെയുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്തത് വരുന്നതാണ് വെള്ളത്തിൽ നിന്ന് പകരുന്ന അസുഖങ്ങൾ. അപ്പോൾ അതിനകത്ത് വരുന്നത് നമുക്ക് വയറിളക്കം, അതിസാരം, പിന്നെ മഞ്ഞപ്പിത്ത രോഗങ്ങൾ, ടൈഫോയിഡ്, പിന്നെ എലിപ്പനി, ഇങ്ങനത്തെ അസുഖങ്ങൾ നമുക്ക് വെള്ളത്തിൽ നിന്ന് പകരുന്നതാണ്. പിന്നെയുള്ളത് വെള്ളം കാരണം നമുക്ക് വരുന്ന പുഴുക്കടി, ഇങ്ങനത്തെ അസുഖങ്ങൾ നമുക്ക് പിടിപെടാവുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? അപ്പോൾ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് നമുക്ക് വൈറൽ പനിയാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ വൈറൽ പനിക്ക് നമുക്ക് എങ്ങനെ പ്രതിരോധിക്കുക എന്നുള്ളതാണെങ്കിൽ, നമ്മൾ പനിയുള്ള ഒരാളിൽ നിന്ന് നമ്മൾ കഴിവതും അകലം പാലിക്കുക. ഇനി പനി ബാധിച്ചതും പനി, ജലദോഷം, ചുമയൊക്കെയുള്ള ആൾക്കാർ മറ്റാളുകളുമായി ഇടപഴക്കുന്നത് സമ്പർക്കം കഴിവതും ഒഴിവാക്കുക. ഇനി വീട്ടിലുള്ളവർക്ക് അതുണ്ടെങ്കിൽ ഇനി തൂവാലുകൾ, അവരുപയോഗിച്ച തൂവാലുകൾ, ഡ്രസ്സുകൾ ഇതെല്ലാം ചൂടുവെള്ളത്തിൽ കഴുകുക. പിന്നെ കുട്ടികൾ കഴിവതും ഇവരുടെ അടുത്ത് പോകാണ്ടിരിക്കുക. കുട്ടികൾക്കാണ് ഇത് പെട്ടെന്ന് അസുഖം പിടിപെടാനുള്ള സാധ്യതകളുള്ളത്. അവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ശ്വാസം മുട്ടലും മറ്റൊക്കെ വരാൻ സാധ്യതകളുണ്ട്. കുട്ടികൾ കുറച്ചുകൂടെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇനി കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരെ കൂടുതൽ നന്നായിട്ട് വസ്ത്രങ്ങളൊക്കെ നന്നായി പുതപ്പിച്ച് അവരെ നല്ല ചൂടുള്ള രീതിയിൽ നല്ല കംഫർട്ട് സോണിൽ തന്നെ വേണം വയ്ക്കാൻ. ഇനി അടുത്തതായിട്ടാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി കൊതുകിൽ നിന്ന് വരുന്ന അസുഖങ്ങളാണ്. അപ്പോൾ എങ്ങനെ കൊതുകടിയാണ് നമുക്ക് മെയിനായിട്ട് ഒഴിവാക്കേണ്ടത്. അപ്പോൾ കൊതുക് വരാണ്ടിരിക്കാനുള്ള കാരണങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ കെട്ടിക്കിടക്കുന്ന പാത്രങ്ങൾ, കുപ്പികൾ, ചിരട്ട, അങ്ങനെ പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ കമത്തി വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അതാണ് നമ്മൾ പ്രോപ്പറായിട്ട് വേസ്റ്റ് ഡിസ്പോസൽ വഴി നമ്മളത് കളയണം. പിന്നെയുള്ളത്, നമ്മൾ എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ, വീടിൻ്റെ പരിസരത്തും ചുറ്റും എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയെങ്കിലും ഡ്രെയിൻ ചെയ്ത് കളയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇനി അതല്ല, അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മണ്ണെണ്ണയോ വേപ്പെണ്ണയോ അതിൻ്റെ പുറത്ത് തളിക്കുക. അപ്പോൾ നമുക്ക് കൊതുക് വളരുന്നത് നമുക്ക് കഴിവതും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി വീട്ടിനകത്താണെങ്കിൽ നമുക്ക് വീട്ടിന് ചുറ്റും നെറ്റ് അടിക്കാൻ പറ്റും. ജനലിൽ നെറ്റ് അടിക്കാം. പിന്നെ നമ്മൾ കിടക്കുന്ന കട്ടിലിൽ നമുക്ക് കട്ടിൽ ചുറ്റും നെറ്റ് വെച്ച് വല വെച്ച് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കൊതുകടിയിൽ നിന്ന് നമുക്കുള്ള അസുഖങ്ങൾ, അതായത് ഡെങ്കിപ്പനി, മലേറിയ, ഇതുപോലത്തെ ചിക്കൻ ഗുനിയ, ഇതുപോലത്തെ അസുഖങ്ങൾ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് പറയാനാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് വരുന്ന അസുഖങ്ങളാണ്. വെള്ളത്തിൽ നിന്നും ആഹാരത്തിൽ നിന്നും. അപ്പോൾ അതിനകത്ത് മെയിനായിട്ടുള്ളത് നമുക്ക് പ്രത്യേകിച്ച് വെള്ളം മലിനമാകുന്ന അവസ്ഥകൾ നമുക്ക് മെയിനായിട്ട് മഞ്ഞപ്പിത്തമാണ് ഏറ്റവും കൂടുതൽ പേടിക്കാനുള്ളത്. മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് അസുഖങ്ങളാണ്. അപ്പോൾ ഇത് വരുന്നത് മെയിനായിട്ട് മലമൂത്ര വിസർജനങ്ങൾ, അത് ശുദ്ധജലമായിട്ട് കലർന്നിട്ടാണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേണ്ടതെന്നു പറഞ്ഞാൽ നമുക്ക് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമേ കുടിക്കാവൂ. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, അതുപോലെ ആഹാരങ്ങൾ ചൂടായിട്ട് തന്നെ വേണം കഴിക്കാൻ. പഴകിയ ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. പിന്നെ ടൈഫോയിഡ് പോലത്തെ അസുഖങ്ങൾ നമുക്ക് വീണ്ടും ഈച്ചയെ കൂടെ പകരാവുന്നതാണ്. അതിനാൽ നമ്മൾ തുറന്ന് വെച്ചേക്കുന്ന ഫുഡുകൾ കഴിവതും ഒഴിവാക്കണം. ഈച്ച നമ്മൾ ഇരുന്നിട്ട് ഫുഡാണെങ്കിൽ അത് കഴിവതും ഒഴിവാക്കണം. ഈച്ചകൾ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആഹാരങ്ങൾ മൂടി വയ്ക്കുകയും വേണം. ഫ്രിഡ്ജിൽ വെച്ച ആഹാരങ്ങൾ തന്നെയും പിന്നെയും ചൂടാക്കി കഴിക്കരുത്. ഒരു തവണയൊക്കെ ചൂടാക്കാം, പക്ഷേ തന്നെയും പിന്നെയും അത് ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കണം. നമുക്ക് പുഴുക്കടി അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ വെള്ളത്തിൽ നമ്മൾ ഇറങ്ങി ഒത്തിരി നേരം വെള്ളത്തിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പുഴുക്കടി പോലത്തെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുഴുക്കടിയൊക്കെ നമ്മൾ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒന്ന് ചെരുപ്പ് ഉപയോഗിക്കുക. ചെരുപ്പിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് റബ്ബർ ബൂട്ട്സൊക്കെ യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇനി തിരിച്ച് വരുമ്പോൾ അതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം നല്ല ചൂടുവെള്ളത്തിൽ കാല് വൃത്തിയായിട്ട് കഴുകുക. അതിനകത്ത് ഒരു തരി പൊട്ടാഷ്യം പെർമാംഗനേറ്റോ വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പുഴുക്കടി അങ്ങനത്തെ അസുഖങ്ങൾ, കാലിൽ നിന്ന് കയറുന്ന വെള്ളത്തിൽ നിന്ന് വരുന്ന അസുഖങ്ങളൊക്കെ ഒരു പരിധിയിൽ ഒഴിവാക്കാം. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ എലിപ്പനിയാണ്. അപ്പോൾ എലിപ്പനി ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എലിയുടെ മൂത്രത്തിൽ നിന്നും വിസർജിത്തിൽ നിന്നുമാണ് നമുക്ക് എലിപ്പനി വരുന്നത്. അപ്പോൾ നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കഴിവതും പോകാണ്ടിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി രക്ഷാപ്രവർത്തനത്തിലും
ദുരന്ത നിവാരണത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് ഒരു മാർഗ്ഗവും ഇല്ല, വെള്ളത്തിൽ പോയേ പറ്റുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ കഴിവതും ബൂട്ട്സൊക്കെ ഇടുവാണെങ്കിൽ വളരെ നല്ലത്. ഇനി അതൊന്നുമില്ല, എത്ര ഉപയോഗിച്ചാലും നമ്മൾ നനഞ്ഞ് തന്നെയാണ് വരുന്നതെങ്കിൽ നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് അതിനുള്ള പ്രതിവിധി മരുന്ന്, അതായത് ഈ എലിപ്പനി വരാണ്ടിരിക്കാനുള്ള മരുന്നുകൾ നമുക്ക് ലഭ്യമാണ്. ഡോക്സിസൈക്ലിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ്സ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ അത് നല്ല നമുക്ക് എലിപ്പനി വരാണ്ട് നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. പിന്നെ ഇനിയുള്ള അടുത്തെന്ന് പറയുന്നത് നമുക്ക് കിണറുകൾ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കിണറിനടുത്തുള്ള നമ്മൾ മൃഗങ്ങളെ കുളിപ്പിക്കുന്നത്, നമ്മൾ കുളിക്കുന്നത്, മലമൂത്ര വിസർജനം കിണറിൻ്റെ അടുത്തൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ കിണറിന് ചുറ്റും നമ്മൾ മതിൽ പോലെ കെട്ടേണ്ടതാണ്. അപ്പോൾ നമ്മൾ പുറമേ നിന്നുള്ള അഴുക്ക് വെള്ളം ഒന്നും കിണറിലേക്ക് വീഴാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കിണർ ഇപ്പോൾ വെള്ളം അധികമായിട്ട് മലിനമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കിണർ വെള്ളം കഴിവതും ക്ലോറിനേറ്റ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. അത് നന്നായിട്ട് തന്നെ ക്ലോറിനേറ്റ് ചെയ്യണം. അത് പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അത് ഇവിടെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യങ്ങളാണ് നമ്മൾ പേഴ്സണൽ ഹൈജീൻ. നമ്മൾ കൈകളും കാലുകളും വൃത്തിയായിട്ട് കഴുകി വേണം സൂക്ഷിക്കാൻ. അപ്പോൾ നമുക്ക് പല അസുഖങ്ങളും പകരുന്നത് നമ്മളെവിടെയെങ്കിലും ടച്ച് ചെയ്തിട്ട് അവിടെ നിന്നുള്ള വൈറസും ബാക്ടീരിയ ഉള്ളിൽ ചെന്നിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഈ മഴക്കാലത്ത് എസ്പെഷ്യലി നമ്മൾ കൈകൾ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതാണ്. അതുപോലെ നമ്മൾ ഡ്രസ്സുകൾ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഡ്രസ്സുകൾ ഉണങ്ങാനൊക്കെ താമസമുണ്ട്. പക്ഷേ നമ്മൾ നനഞ്ഞ ഉടുപ്പ് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രസ്സുകൾ നന്നായിട്ട് വൃത്തിയായിട്ട് നല്ല ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകളും അത് തന്നെ നമുക്ക് നല്ല ഉണങ്ങിയതിന് ശേഷമേ മാത്രം ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ ഉണങ്ങിയില്ല, ഡ്രസ്സ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അവിടെ നിന്ന് ഫംഗൽ ഇൻഫെക്ഷനും മറ്റ് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ പേഴ്സണൽ ഹൈജീനും അതുപോലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മളിനി ഒരു ഫ്ലഡ് വരുവാണെങ്കിൽ എന്ത് ചെയ്യണം എന്നല്ല, നമ്മൾ എന്ത് പ്രിക്കോഷൻ എടുക്കണം. ഇപ്പോൾ നമുക്കൊരു ഈ ഫ്ലഡ് നമുക്ക് ഇനി അതിജീവിക്കാൻ വേണ്ടി നമ്മൾക്ക് അത്യാവശ്യം കയ്യിൽ കരുതി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത്യാവശ്യം വേണ്ടത് നമുക്ക് ശുദ്ധജലം വേണം. നല്ല ശുദ്ധജലം എപ്പോഴും 1-2 കുപ്പി കയ്യിൽ എപ്പോഴും കരുതി വയ്ക്കുക, നമ്മൾ റെഡിയാക്കി വയ്ക്കുക. ടോർച്ച് വിത്ത് ഫുൾ ബാറ്ററീസ്, ടോർച്ചും ബാറ്ററിയും കയ്യിൽ ഉണ്ടാവണം. ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമുക്ക് കയ്യിൽ വേണം. നമുക്ക് എന്തെങ്കിലും മുറിവുകളോ എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്കത് ബാൻഡേജ് വെച്ച് നമുക്കത് ഇൻഫെക്ഷൻ വരാണ്ട് കാക്കേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് കട്ടിയുള്ള മഴ കാരണം തണുപ്പായിരിക്കും, ബ്ലാങ്കറ്റ്സ് അത്യാവശ്യമാണ്. പവർ ബാങ്ക് നമ്മൾ കഴിവതും നമ്മൾ റെഡിയാക്കി വെക്കണം. നമുക്ക് ഫുൾ ചാർജറായിട്ടുള്ള പവർ ബാങ്ക് എപ്പോഴും വേണം. നമുക്ക് ഫോണൊക്കെ ഏത് സമയം ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആരെയും സഹായത്തിന് വിളിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പവർ ബാങ്ക് എപ്പോഴും ചാർജ് ചെയ്ത് വെക്കുക. മെഴുകുതിരി എപ്പോഴും കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അത് തന്നെ ഫുള്ളായിട്ടുള്ള മെഴുകുതിരി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് എപ്പോഴും റെഡി ആയിട്ട് വെക്കുക. നാപ്കിൻ, ക്ലോത്ത്സ്, നല്ല ഉണങ്ങിയ തുണികൾ, ഫുഡ്, പ്രത്യേകിച്ച് ഡ്രൈ ഫുഡ്, നമുക്ക് പെട്ടെന്ന് കേടാവുന്ന ഫുഡുകളല്ല, ഡ്രൈ ഫുഡ്, ഫ്രൂട്ട്സോ എന്തെങ്കിലും നമ്മൾ റെഡിയാക്കി വെക്കണം. ടിൻഡ് ഫുഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ബാറ്ററീസ് എപ്പോഴും വേണം. കൊതുകുതിരി, മോസ്കിറ്റോ കോയിൽസ് നമ്മൾ കയ്യിൽ വെക്കുക. നല്ല വൃത്തിയുള്ള ടവൽ നമ്മൾ തുടയ്ക്കാനും തൂക്കാനും നമുക്ക് റെഡിയാക്കി വെക്കണം. അതുപോലെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് തന്നെ വെക്കുക. മൊബൈൽ ഫോൺ ഒരിക്കലും അത് വെറുതെ ഗെയിം കളിച്ചോ അല്ലെങ്കിൽ മറ്റേ ഫേസ്ബുക്കും കൊണ്ടോ ചാർജ് കളയരുത്. മൊബൈൽ ഫോൺ എപ്പോഴും ചാർജ് ചെയ്ത് തന്നെ വെക്കുക. മാച്ച് ബോക്സും തീപ്പെട്ടി ലൈറ്റർ കയ്യിൽ വേണം. നമുക്ക് കൊതുകുതിരി എത്തിക്കാനും അല്ലെങ്കിൽ ലൈറ്റർ മറ്റേ ചൂടാക്കാനും കത്തി എത്തിക്കാനും വളരെ അത്യാവശ്യമായിട്ടുണ്ട്. അതുപോലെ ചാർജർ, എവിടെയെങ്കിലും ചാർജ് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ ചാർജറും എപ്പോഴും കയ്യിൽ വേണം. പിന്നെ പേഴ്സണൽ ഹൈജീൻ ഐറ്റംസ് നമ്മളെപ്പോഴും റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇൻ ഷോർട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് വെള്ളം, ബാറ്ററി, ടോർച്ച്, തുണി, ടവൽ, നാപ്കിൻ, പേഴ്സണൽ ഹൈജീൻ ഐറ്റംസ്, സ്ത്രീകൾക്ക് സാനിറ്ററി പാഡ്സ് എല്ലാം റെഡിയാക്കി വെക്കുക. അതുപോലെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെക്കുക. മാച്ച് ബോക്സ്, ലൈറ്റർ, നാപ്കിന്, തുണികൾ എല്ലാം റെഡിയാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഒരുമിച്ച് പൊരുതാം. ഈ മഴക്കാല രോഗങ്ങളെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാവരും കൂട്ടായ്മയോടെ, നമുക്ക് ഒരു ഒത്തൊരുമയോടെ നമുക്ക് ഇതിനെ അതിജീവിക്കാം.